തുണി കഴുകുന്നത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ജോലിയാണ്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുമുണ്ട്. ജിമ്മിലെ വസ്ത്രങ്ങൾ അലക്കുന്ന സമയത്തും റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അലക്കുന്ന സമയത്തും പഴയ വാഷിംഗ് മെഷീൻ്റെ പ്രോബ്ലംസും ഇതെല്ലാം കാരണം നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനൊരു പരിഹാരമാണ് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് നിങ്ങൾക്ക് അനായാസം ബക്കറ്റിൽ ഘടിപ്പിക്കാവുന്നതാണ്. കൂടാതെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്ലാസ്റ്റിക് ബോഡിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഓട്ടോമാറ്റിക് ക്ലോത്ത്സ് വാഷ് ചെയ്യാനും ഇത് സഹായിക്കുന്നു. 2 സ്പിന്നിംഗ് മോഡുകളും 20 വാട്ടിന്റെ പവർഫുൾ മെഷീനും നിങ്ങൾ നോക്കുക. ഓട്ടോമാറ്റിക്കും മാനുവൽ മോഡും നിങ്ങൾക്ക് ഇതിൽ പ്രവർത്തിക്കാം. റിമോട്ട് കൺട്രോളിലൂടെ നിങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നു. കൂടാതെ അരമണിക്കൂർ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകുന്ന ഫെസിലിറ്റിയും നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നു. ഇനി അനായാസം നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങളുടെ വസ്ത്രങ്ങൾ നനയ്ക്കുവാൻ സാധിക്കുന്നു. പെർഫെക്റ്റ് ആണ് ഇത് നിങ്ങൾക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. ബാച്ചിലേഴ്സിന് ഇത് ഏറ്റവും ഉത്തമമാണ്. ഇനി എവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കാം, യാതൊരു ടെൻഷനും കൂടാതെ. ഈ പോർട്ടബിൾ വാഷിംഗ് മെഷീനിലൂടെ അനായാസം നിങ്ങൾക്ക് ഘടിപ്പിക്കാവുന്ന ഈ ഒരു പോർട്ടബിൾ വാഷിംഗ് മെഷീനായി ഇപ്പോൾ തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. ഇന്ന് വെറും നിസ്സാരമായ വില 1999 നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി മുതൽ നിങ്ങൾക്ക് വാഷ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു പേടിയും നിങ്ങൾക്ക് വേണ്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാം വാഷ് ചെയ്തെടുക്കാം. നമ്മൾ ബാച്ചിലേഴ്സ് ആവട്ടെ, നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എല്ലാ നേരത്തും പെർഫെക്റ്റ് ആണ് അല്ലേ? യെസ്, നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഡെമോ ചെയ്ത് കാണിച്ചു തരാൻ പോവാണ് അല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വരുന്നുണ്ട് ഈ ഒരു പോർട്ടബിൾ ആണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതുപോലെ നമുക്ക് ഓരോരോ ഡ്രസ്സ് ആവട്ടെ, നമുക്ക് സോക്സ് ആവട്ടെ, കർച്ചീഫ്സ് ആവട്ടെ, ഇല്ല നമുക്ക് ഏത് വേണമെങ്കിലും വാഷ് ചെയ്യണോ അത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതിനകത്ത് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് മാത്രമല്ലാണ്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തും പെർഫെക്റ്റ് ആണ്. 20 വാട്ട് പവർഫുൾ മോട്ടർ ആണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം അല്ലേ? തീർച്ചയായിട്ടും. നമുക്ക് നോക്കാം. ഓരോ തുണികൾ നമ്മൾ ഇടുന്ന സമയത്ത് നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സാധാരണ വാഷിംഗ് മെഷീൻ ഉള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ വാഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു. കൂടാതെ 30 മിനിറ്റ് വരെ നമുക്ക് ഇതിൽ ഓട്ടോ ആയിട്ട് നമുക്ക് വയ്ക്കാനായിട്ട് സാധിക്കുന്നു. അതായത് തന്നെത്താനെ 30 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കട്ടായി പോവുകയും ചെയ്യുന്നു അല്ലേ? തീർച്ചയായിട്ടും. അത് മാത്രമല്ലാണ്ട് ഇത് നിങ്ങൾക്ക് ബൈഡയറക്ഷണൽ ആയിട്ടാണ് വന്നേക്കുന്നത്. ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മാത്രമല്ലാണ്ട് ഇത് നമുക്ക് ക്ലീൻ ചെയ്യുന്നതും വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാം നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് 10,000 20,000 ഒക്കെ കൊടുത്തിട്ട് നമ്മൾ യാതൊരു എന്താ പറയുക സ്പെൻഡ് ചെയ്ത് വാഷിംഗ് മെഷീൻ വാങ്ങേണ്ട യാതൊരു കാര്യമല്ല അല്ലേ? തീർച്ചയായിട്ടും. നമുക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കൂടാതെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കുവാനും സാധിക്കുന്നു. ഇന്ന് നിസ്സാരമായ വിലയ്ക്കാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വേഗം തന്നെ വിളിച്ച ഓർഡർ പീസ് ഉറപ്പുവരുത്തുക. വെറും 1990 രൂപയ്ക്ക് നിങ്ങളെ കാത്തിരിക്കുന്നു. നോക്കുക, ഇത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എവിടെയും ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ബക്കറ്റിനകത്ത് നമുക്കിത് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വാക്വം ബേസ് ആണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് അതിനകത്ത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്നു. റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ സ്പിന്നിങ് കറക്റ്റായിട്ട് കിട്ടുന്നത്. കൂടാതെ നമുക്ക് ഇത് റിമോട്ട് കൺട്രോളിലൂടെ കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നു. അതായത് നമുക്ക് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തുണികൾ അലക്കിയെടുക്കാനും സാധിക്കും. തീർച്ചയായിട്ടും. നമുക്ക് എവിടെ വേണമെങ്കിലും പോകുന്ന സമയത്ത് നമുക്ക് ഇത് എടുത്തിട്ട് പോകണമെങ്കിൽ പെർഫെക്റ്റ് ആണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പൊതുവേ നമ്മൾ ഡ്രൈ ക്ലീൻ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു തവണ ഡ്രൈ ക്ലീൻ കൊടുക്കാനും ഇല്ല ഒരു തവണ നമ്മൾ തുണികളൊക്കെ വാഷ് ചെയ്തെടുക്കുക എത്രമാത്രം നമ്മൾ ചെലവ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും നമ്മൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ഒന്ന് വാഷ് ചെയ്യാതെ വീട്ടിൽ വന്നിട്ട് നമ്മൾ വാഷ് ചെയ്യാറുണ്ട്. അതൊക്കെ നമുക്ക് ഹൈജീൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. പക്ഷേ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാം വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വെറും നിസ്സാരമായ വില 1999 നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതും വെറും നിസ്സാരമായ വിലയ്ക്കും കൂടിയാണ് നിങ്ങൾക്ക് ഇന്ന് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക അല്ലേ രഞ്ജിത്ത്? നമുക്ക് ഡിറ്റർജൻസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലിക്വിഡ് യൂസ് ചെയ്യാം. നിങ്ങൾ നോർമലി യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കുട്ടികളുടെ സ്കൂൾ യൂണിഫോംസ്, ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന തുണികൾ, ഹസ്ബൻഡിന്റെ ഡ്രസ് മെറ്റീരിയൽസ്, ഇതെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു അല്ലേ രജു? തീർച്ചയായിട്ടും. അത് മാത്രമല്ലാണ്ട് ഇതുപോലെ നമ്മുടെ കുട്ടികളുടെ യൂണിഫോം റെഗുലർ ആയിട്ട് അവർ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത് ആ ഒരു യൂണിഫോം നമുക്ക് വാഷ് ചെയ്യുന്നതാവട്ടെ, ഇല്ല നമ്മൾ ചേട്ടന്മാരൊക്കെ പുറത്ത് പോയിട്ട് വരാണെങ്കിൽ ഇപ്പോൾ സാധാരണ നമുക്ക് കുറേ ആൾക്കാർക്ക് സ്വെറ്റ് ആവുന്നത് സാധാരണയാണ്. അപ്പോൾ ഒരു ബാച്ചിലർ ആണെങ്കിൽ വലിയൊരു വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് മാറ്റിയെടുക്കാൻ പ്രയാസമാണ്. അത് മാത്രമല്ലാണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ഒരു ടീഷർട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കണമെങ്കിൽ 90 രൂപ കൊടുക്കണം, ടവലിന് 80 രൂപ, സോക്സിന് 30 രൂപ, ബേബി ക്ലോത്ത്സിന് 120 കൊടുക്കണം അല്ലേ?
നമ്മൾ ഉപയോഗിക്കുന്ന നോർമലി ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ്റെ പ്രോബ്ലം ഇതാണ്, പെട്ടെന്ന് തന്നെ ചീത്തായി പോകും. മാത്രമല്ല നമ്മളിത് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നോക്കുക, ഇത് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് പവർ വളരെ കൂടുതലാണ്. മാത്രമല്ല ക്ലീനിങ് വളരെ കുറവാണ്, എക്സ്പെൻസീവ് ആണ്. ഇത്തരത്തിലുള്ള വാഷിംഗ് മെഷീൻ വളരെ എക്സ്പെൻസീവ് ആണ്. പക്ഷേ നമ്മുടെ വാഷിംഗ് മെഷീൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞു നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കുന്നു. സാധാരണ നോർമൽ ബക്കറ്റാണ്, അതിൽ നമുക്കിത് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതിനുശേഷം നമ്മൾ തുണികളിൽ ഇടുക, അതിനുശേഷം വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇത് വർക്ക് ചെയ്യാൻ സാധിക്കുന്നു. മാത്രമല്ല സാധാരണ നമ്മൾ പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എത്ര രൂപ വരും നിങ്ങൾ നോക്കുക. മാർക്കറ്റ് പ്രൈസ് നിങ്ങൾ നോക്കുക, സെയിം പ്രോഡക്റ്റിന്റെ മാർക്കറ്റ് പ്രൈസ് 11,069 രൂപയാണ്. പക്ഷേ ഇന്ന് നാപ്തോളിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രൈസ് നിങ്ങൾ നോക്കുക, 3000 രൂപയാണ് MRP കൊടുക്കേണ്ട. 33% ഡിസ്കൗണ്ട് 1999 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. തീർച്ചയായിട്ടും 33% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സാധാരണ നമ്മളൊരു വാഷിംഗ് മെഷീൻ വാങ്ങുകയാണെങ്കിൽ എത്രമാത്രം ചെലവാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വെറും നിസ്സാരമായ വില 1999 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കോമ്പാക്ട് ആയിട്ടുണ്ട് നിങ്ങളുടെ വീട്ടിൽ വലിയ മെഷീനിന് വലിയ സ്പേസ് ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ബക്കറ്റിനകത്ത് ഇത് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് റിമോട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മോഡ് നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമുക്ക് ഏതൊരു ഡ്രസ്സ് ആവട്ടെ, നമ്മുടെ ടീഷർട്ടോ ഡ്രസ്സോ ബെഡ്ഷീറ്റ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതും നിങ്ങൾക്ക് കറണ്ടിന്റെ ആവശ്യം നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വെറുതെ കുറച്ച് മാത്രമാണ് ചെലവ് ചെയ്യുന്നത്. മാത്രമല്ല ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. ബാച്ചിലേഴ്സിന് ഇത് ഏറ്റവും പെർഫെക്റ്റ് ആണ്. കാരണം ബാച്ചിലേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ തുണി അലക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ തുണികളായിക്കോട്ടെ, അപ്പോൾ അതെല്ലാം നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് വാഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു. കൂടാതെ നമുക്ക് സാധാരണ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ബക്കറ്റിൽ ഇത് പ്ലേസ് ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നു. നമുക്ക് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്, ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. വേഗം തന്നെ താഴെ കാണുന്ന ഡീൽ കോഡ് നോക്കുക, നിങ്ങളുടെ പിൻ കോഡ് പറയുക, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. തീർച്ചയായും വെറും നിസ്സാരമായ വിലയ്ക്കാണ് നിങ്ങൾക്ക് ഇത് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, നിങ്ങളുടേതായ ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. 1 കിലോ വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വെയിറ്റ് നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ബൈ ഡയറക്ഷണൽ ആയതുകൊണ്ട് 2 സൈഡ് നിങ്ങൾക്ക് ഇത് റൊട്ടേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് അതിനകത്തുള്ള സ്റ്റെയിൻ എല്ലാം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് അല്ലേ? തീർച്ചയായിട്ടും വളരെ ഈസിയാണ്. കാണാൻ ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. നമുക്ക് തുണികൾ എങ്ങനെ ഇതിൽ ഇടാം? തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് 20 വാട്ട് പവർഫുൾ ആയിട്ടുള്ള മോട്ടറാണ് ഇതിനകത്ത് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് 2 ഡയറക്ഷനിലും ഇത് റൊട്ടേറ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇതിന്റെ താഴെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് എത്രമാത്രം ഫോഴ്സ് ആണ് നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെതായ തുണിയൊക്കെ നമുക്ക് ഇടുന്നതിന് സമയത്ത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഇട്ടിട്ട് നമുക്ക് ഇതിന്റെ മേലെ നമുക്ക് ഡിറ്റർജന്റ് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് വല്ല നമ്മുടേതായ കർച്ചീഫ് ആവട്ടെ ഏതെങ്കിലും തുണി ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതുപോലെ നമുക്ക് ഇതിനകത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അത് വാഷ് ചെയ്തെടുക്കാനും പറ്റും. തീർച്ചയായും വളരെ പെർഫെക്റ്റ് ആയിട്ട് വാഷ് ചെയ്തെടുക്കാൻ സാധിക്കുന്നു. മാത്രമല്ല റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അനായാസം ക്ലീൻ ചെയ്യാം. പലതരത്തിലുള്ള തുണികൾ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതും വളരെ ഈസി ആയിട്ടും വളരെ ക്വിക്ക് ആയിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും. ബൈ ഡയറക്ഷൻ ആണ്, ക്ലോക്ക് വൈസ് ആൻഡ് ആന്റി ക്ലോക്ക് വൈസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും. അതായത് സ്പിന്നിങ് നമുക്ക് 2 സൈഡിലും സ്പിന്നിങ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല ഇത് ഏറ്റവും ട്രസ്റ്റ് വേർഡ് ആയിട്ടുള്ള ബ്രാൻഡാണ്. നിങ്ങളെ ഇന്ന് കാത്തിരിക്കുന്നത് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നോക്കുക, നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല ഇത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ റിമോട്ട് കൺട്രോൾ നമുക്ക് ഇവിടെ ഉണ്ട്. ആ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാം. മാത്രമല്ല ഫിക്സ് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. നമുക്ക് ഇതിൽ ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. എവിടെ വേണമെങ്കിലും അനായാസം നമുക്ക് ഉപയോഗിക്കാം. വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം വിളിച്ച ഓർഡർ പ്ലേസ് ചെയ്ത് സ്പിന്നിങ് നിങ്ങൾ നോക്കുക, വളരെ പെർഫെക്റ്റ് ആയിട്ട് സ്പിൻ ചെയ്യുന്നുണ്ട്. പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ഇന്ന് 33% ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നു. 33% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു വാഷിംഗ് മെഷീൻ ഒക്കെ വാങ്ങിച്ചിട്ട് അത് റിപ്പയർ ചെയ്യാനോ അല്ല നമുക്ക് ഓരോരോ തവണ ഡെയിലി നമുക്ക് ഒരു വലിയ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഓരോരോ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് നമുക്ക് വേസ്റ്റ് ആവും. ഒരു 4 തുണിക്ക് വേണ്ടി നമ്മൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ പറ്റും റെഗുലർ ആയിട്ട്? തീർച്ചയായിട്ടും. മാത്രമല്ല നമ്മൾ ചിലപ്പോൾ സോക്സ്, നമ്മുടെ ഹാൻഡ് കർച്ചീഫ്സ്, അതുപോലെ തന്നെ അണ്ടർവെയർസ്, ഇതെല്ലാം നമ്മൾ ഡെയിലി വാഷ് ചെയ്യാനുള്ള സാധനങ്ങൾ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മാസ്ക് ഒക്കെ നമ്മൾ ഇതുപോലെ വാഷ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന ഓരോരോ ഡ്രസ്സ് ആവട്ടെ, കർച്ചീഫ്, മാസ്ക്, ഇതുപോലെ എല്ലാ സാധനങ്ങളും ഡെയിലി വരാണെങ്കിൽ ജസ്റ്റ് ഇത് ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനകത്ത് നമുക്ക് 10 മിനിറ്റ് എത്രയാണ് തുണി ഇടുന്നത് അതനുസരിച്ച് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും വലിയൊരു വാഷിംഗ് മെഷീനകത്ത് 2 മാസ്കും 2 സോക്സ് ഒക്കെ ഇട്ടിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്തെടുക്കാനും പറ്റില്ല. നമുക്ക് ഒരാഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ന്യൂ ബോൺ ബേബീസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ തുണികളൊക്കെ സെപ്പറേറ്റ് നമ്മൾ നനയ്ക്കുന്നതായിരിക്കും നല്ലത്. അതെങ്കിലും ചൂടുവെള്ളത്തിലായിക്കോട്ടെ നിങ്ങൾക്ക് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഇതിനകത്ത് വാഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ കുട്ടികളുടെ തുണികൾ നനയ്ക്കാനും ഇത് ഏറ്റവും ബെസ്റ്റ് ആണ്. പിന്നെ കുറച്ച് തുണികളുള്ള സമയത്ത് നമ്മൾ വെറുതെ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 ഇരട്ടി ചിലവാണ് ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും. അത് മാത്രമല്ലാണ്ട് ഇതുപോലെ നമ്മുടെ കുട്ടികളുടേതായ യൂണിഫോം ആവട്ടെ, അല്ല കുട്ടികൾ കളിക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ തുണി എന്തായാലും എന്തെങ്കിലും കറയൊക്കെ ആവാനുള്ള സാധ്യത. അപ്പോൾ ഓരോരോ തവണ നമ്മൾ
ചേച്ചിമാര് സാധാരണ കൈകൊണ്ട് ഒരു വാഷ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കൈ വേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ലാണ്ട് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ എത്രമാത്രം ഈസി ആയിട്ടും എളുപ്പത്തിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം നമ്മുടെ ബക്കറ്റിനകത്ത്. അതിനകത്ത് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചാൽ മാത്രം മതി അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല എക്സ്ട്രീം ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കുന്നു. പെർഫെക്റ്റ് ക്ലീനിങ് ഇതിൽ പോസിബിൾ ആകുന്നു. നിങ്ങളെ കാത്തിരിക്കുന്നത് എക്സ്ട്രീം ക്ലീനിങ് സൊല്യൂഷൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നോക്കുക എന്താണ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ ആണ്. ഇതാണ് പ്രോഡക്റ്റ്. എങ്ങനെ യൂസ് ചെയ്യാൻ നമുക്ക് തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് ആ ഒരു റൊട്ടേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ആ ബൈ ഡയറക്ഷണൽ ആയതുകൊണ്ട് രണ്ട് സൈഡ് നിങ്ങൾക്ക് ഇത് റൊട്ടേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് റൊട്ടേറ്റ് ആവുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ നമുക്ക് ബെഡ്ഷീറ്റ് ആവട്ടെ എല്ലാം നമുക്ക് ഇടണമെങ്കിൽ അതിന് പെർഫെക്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് എത്രമാത്രം ഈസി ആയിട്ടാണ് റൊട്ടേറ്റ് ആവുന്നത്. ബൈ ഡയറക്ഷനിൽ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ അതുപോലെ നമുക്ക് റൊട്ടേറ്റ് ആവുന്നുണ്ട്. ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഏതൊരു ഡ്രസ്സ് ആവട്ടെ, നമുക്ക് നമ്മുടെ കർച്ചീഫ് ആവട്ടെ, ബെഡ്ഷീറ്റിൻ്റെ നമുക്ക് പില്ലോ കവേഴ്സ് ആവട്ടെ, ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്തെടുക്കണമെങ്കിൽ റെഗുലർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ എളുപ്പത്തിൽ വാഷ് ചെയ്യാം അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ ബക്കറ്റ് സൈസ് നിങ്ങൾക്ക് ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾ എത്ര തുണികൾ ഇടണം എന്നുള്ളത്. അത് മാത്രമല്ല ചെറിയ ചെറിയ തുണികൾ നിങ്ങൾക്ക് ഇടാനായിട്ട് നിങ്ങൾ വലിയ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതുപോലെ മാത്രമല്ല ബാച്ചിലേഴ്സിന് ഏറ്റവും പെർഫെക്റ്റ് ചോയ്സ് ആണ്. ബാച്ചിലേഴ്സ് നിങ്ങളുടെ PG-യിലോ നിങ്ങളുടെ ഹോസ്റ്റലിലോ ഒക്കെ നിന്ന് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് സാധാരണ ഉപയോഗിക്കുന്ന ബക്കറ്റിനകത്ത് ഇത് ഈസി ആയിട്ട് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. നോക്കുക ഇതിങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്തതിന് ശേഷം നമുക്ക് വളരെ കുറഞ്ഞ കറണ്ട് ചിലവ് മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ബാച്ചിലേഴ്സിന് വളരെ പെർഫെക്റ്റ് സൊല്യൂഷൻ തന്നെ നമ്മൾ പറയാൻ സാധിക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും. നിങ്ങൾക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാനും പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ അത് എത്രയ്ക്ക് എളുപ്പത്തിലാണ് നമുക്ക് എത്രയാണ് ഈസി ആണെന്നാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മൾ സാധാരണ ഇതുപോലെ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടേതായി യൂസ് ചെയ്യുന്ന ഏതൊരു ഡ്രസ്സ് ആവട്ടെ നമുക്ക് ഡെയിലിയും വാഷ് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നമുക്ക് വലിയ വാഷിംഗ് മെഷീൻ ആണ്. അത് നമുക്ക് ഒരെണ്ണത്തിൽ നമ്മൾ ഓൺ ചെയ്ത് അത്രയും വെള്ളം നമ്മൾ ഒഴിക്കണം. വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേ വെള്ളം നമ്മുടെ സാധാരണ വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യണം. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ കുറവ് നിങ്ങൾ അധികം യൂസ് ചെയ്യുന്നില്ല. വെള്ളം കുറച്ച് നമ്മൾ ചിലവഴിക്കുന്നുള്ള. ഇതുപോലെ 2 ഡ്രസ്സ് 3 ഡ്രസ്സൊക്കെ നമ്മൾ കൈ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങും. നമ്മുടെ ഷോൾഡർ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ എത്രയ്ക്ക് എളുപ്പത്തിലാണ് വാഷ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ ലോണ്ടറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് ഒന്ന് കമ്പാരിസൺ നോക്കിയാൽ ടീഷർട്ട് നമ്മൾ 90 രൂപ, ടവല് 80 രൂപ, സോക്സ് 30 രൂപ, ബേബി ക്ലോത്ത് 120 രൂപ. മാത്രമല്ല ഇതുപോലെ വാഷ് ചെയ്യാനായിട്ട് നമ്മൾ ഇനി വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട പോർട്ടബിൾ വാഷിംഗ് മെഷീനിലൂടെ നിങ്ങൾക്ക് അത് ലഭിക്കുന്നു. തീർച്ചയായിട്ടും. സാധാരണ നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു വാഷിംഗ് മെഷീനാണ് യൂസ് ചെയ്യുന്നതാണ് കാണിച്ചിരുന്നത്. ഇങ്ങനത്തെ ഒരു വാഷിംഗ് മെഷീൻ ആയിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു വാഷിംഗ് മെഷീൻ നമുക്ക് ഒരു 2 തുണിക്ക് വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറ്റില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ എത്രയ്ക്കും ഈസി ആയിട്ടാണ് ഈ ഒരു ബക്കറ്റിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനോടൊപ്പം തന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു റിമോട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതിനകത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തെടുക്കണമെങ്കിൽ പെർഫെക്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ബൈ ഡയറക്ഷണൽ ആയിട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് 2 സൈഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് ഇതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു മെഷീൻ നമുക്ക് വാങ്ങണമെങ്കിൽ 11,000 ആണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ നിങ്ങൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത് വെറും 1999 നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. 33% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. പോർട്ടബിൾ ആയതുകൊണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഓർഡർ ഇപ്പോൾ തന്നെ പ്ലേസ് ചെയ്യുക. തുണി കഴുകുന്നത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ജോലിയാണ്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുമുണ്ട്. ജിമ്മിൽ വസ്ത്രങ്ങൾ അലക്കുന്ന സമയത്തും റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അലക്കുന്ന സമയത്തും പഴയ വാഷിംഗ് മെഷീൻ്റെ പ്രോബ്ലംസും ഇതെല്ലാം കാരണം നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനൊരു പരിഹാരമാണ് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് നിങ്ങൾക്ക് അനായാസം ബക്കറ്റിൽ ഘടിപ്പിക്കാവുന്നതാണ്. കൂടാതെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്ലാസ്റ്റിക് ബോഡിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഓട്ടോമാറ്റിക് ക്ലോത്ത്സ് വാഷ് ചെയ്യാനും ഇത് സഹായിക്കുന്നു. 2 സ്പിന്നിംഗ് മോഡുകളും 20 വാട്ടിന്റെ പവർഫുൾ മെഷീനും നിങ്ങൾ നോക്കുക. ഓട്ടോമാറ്റിക്കും മാനുവൽ മോഡും നിങ്ങൾക്ക് ഇതിൽ പ്രവർത്തിക്കാം. റിമോട്ട് കൺട്രോളിലൂടെ നിങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നു. കൂടാതെ അരമണിക്കൂർ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആകുന്ന ഫെസിലിറ്റിയും നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നു. ഇനി അനായാസം നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങളുടെ വസ്ത്രങ്ങൾ നനയ്ക്കുവാൻ സാധിക്കുന്നു. പെർഫെക്റ്റ് ആണ് ഇത് നിങ്ങൾക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. ബാച്ചിലേഴ്സിന് ഇത് ഏറ്റവും ഉത്തമമാണ്. ഇനി എവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കാം, യാതൊരു ടെൻഷനും കൂടാതെ. ഈ പോർട്ടബിൾ വാഷിംഗ് മെഷീനിലൂടെ അനായാസം നിങ്ങൾക്ക് ഘടിപ്പിക്കാവുന്ന ഈ ഒരു പോർട്ടബിൾ വാഷിംഗ് മെഷീനായി ഇപ്പോൾ തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. വെറും നിസ്സാര
നിസ്സാരമായ വില 1990 നിങ്ങൾക്ക് 33% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതും പോർട്ടബിൾ ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ ആണ്. വെറും നിസ്സാരമായ വിലയ്ക്ക് നമ്മൾ ട്രാവൽ ഫ്രണ്ട്ലിയും കൂടിയാണ് അല്ലേ? തീർച്ചയായിട്ടും റജുന, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് തുണി കഴുകാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഡെയിലി ഉള്ള നമ്മളെ ചെറിയ ചെറിയ തുണികൾ കഴുകാനാണ്. തീർച്ചയായിട്ടും നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന ഓരോരോ ഡ്രസ്സ് നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ എത്രമാത്രം പ്രയാസമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ ആ ഒരു സ്പിൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ടോപ്പൊക്കെ നമുക്ക് ഇടണം, ഇല്ല കുട്ടികളുടേതായ ഇതുപോലത്തെ നമുക്ക് എന്തെങ്കിലും ട്രൗസർ നമുക്ക് ഇട്ട് കൊടുക്കണം, ഇല്ല ഇതുപോലത്തെ നമുക്ക് എന്തെങ്കിലും തുണി നമുക്ക് ഇട്ട് കൊടുക്കണം, അത് നമുക്ക് പെർഫെക്റ്റ് ആണ്. ഇല്ല ഇതുപോലത്തെ ഇന്നേഴ്സ് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് ഇതിനകത്ത് നനച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു റൊട്ടേഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടേതായ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമുക്ക് നനച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. എത്രയ്ക്കും ഈസി ആയിട്ടാണ് ഇത് വാഷ് ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. 2 ഡയറക്ഷണൽ ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വാഷ് ചെയ്തെടുക്കാം. പെർഫെക്റ്റ് ആയിട്ട് വാഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല 2 രീതിയിൽ നമുക്ക് സ്പിന്നിങ് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. 14 മിനിറ്റുകൾ മാത്രം ബാക്കിയുണ്ട്. ലാസ്റ്റ് 14 മിനിറ്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഇനി പോർട്ടബിൾ വാഷിംഗ് മെഷീൻ 14 മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നു. വേഗം തന്നെ വിളിച്ച ഓർഡർ പ്ലേസ് ചെയ്ത് ഉറപ്പുവരുത്തുക. തീർച്ചയായിട്ടും ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികളുടേതായ ഡ്രസ്സ് മാത്രമല്ല, ചേട്ടന്മാരുടേതായ ടീഷർട്ട് ആവട്ടെ, മാസ്ക് ആവട്ടെ, ഇതുപോലെ നമുക്ക് എല്ലാം നമുക്ക് ഈസി ആയിട്ട് നിൽക്കും. സാധാരണ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുമെന്നുള്ള പേടി നമുക്ക് വേണ്ട. പക്ഷേ ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ എത്രയും എളുപ്പത്തിലാണ് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതെന്നാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ബക്കറ്റിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറെ വെള്ളത്തിന്റെ ആവശ്യം നമുക്ക് ആവശ്യം വരുന്നില്ല അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് 33% ഡിസ്കൗണ്ട് ഇന്ന് ലഭിക്കുന്ന റജുന. അതുകൊണ്ടാണ് എല്ലാ ആൾക്കാരും ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്നത് നിസ്സാരമായ വിലയ്ക്കാണ്. നമുക്കിത് പലപ്പോഴും യൂസ്ഫുൾ ആണ്. നമ്മൾ ഹെവി ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങണമെങ്കിൽ 10,000 to 20,000 റുപ്പീസ് നമ്മൾ കൊടുത്തിരിക്കണം. പക്ഷേ നമുക്കിത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് കിട്ടുന്നു. എന്നാൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണിത്. നമ്മൾ സാധാരണ നമ്മുടെ വാഷ്റൂമിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ബക്കറ്റ് പ്ലേസ് ചെയ്യാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജും ബെനിഫിറ്റ്സും അല്ലേ? തീർച്ചയായിട്ടും. അത് മാത്രമല്ലാണ്ട് സാധാരണ നമ്മൾ ഒരു വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മുടെ കയ്യിൽ ഇത്രയും പ്രോഡക്റ്റ് വെച്ചിട്ട് ഇത്രയും സാധനങ്ങൾ എങ്ങനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നു നമ്മൾ പേടിക്കേണ്ടത്. പക്ഷേ ഈ ഒരു വാഷിംഗ് മെഷീൻ അതും പോർട്ടബിൾ ആയതുകൊണ്ട് നമുക്ക് കുറേ സ്ഥലത്തിന്റെ ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രശ്നം വരുന്നില്ല. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഫ്രണ്ട്സിനോടൊപ്പം ഫാമിലിനോടൊപ്പം ഒരു 10 ദിവസം ട്രാവലിംഗ് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് എന്ത് ചെയ്യും, നമ്മളൊന്ന് വാഷ് ചെയ്യാതെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വരും. ഇല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ക്ലീനിന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രമാത്രം ചിലവാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് പോർട്ടബിൾ ആണ്. ഞങ്ങളുടെ ട്രാവൽ ചെയ്യുന്ന ബാഗിനകത്ത് ഇത് നമ്മൾ വെച്ചിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു ബക്കറ്റിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം മാത്രമേ മതി. വളരെ ഈസി ആയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് നമുക്ക് വാഷ് ചെയ്തിടാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ ന്യൂ ബോൺ ബേബീസ് ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ അവർക്കും പെർഫെക്റ്റ് ആണ്. ഇല്ല നമ്മൾ മാസ്ക് ഒക്കെ ഇടാണ്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡെയിലി ഇന്നവേഴ്സ് ആവട്ടെ എല്ലാം നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാൻ വലിയ വാഷിംഗ് മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. നല്ല റെസ്പോൺസ് ആണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. തിരുവനന്തപുരത്തുകാർക്ക് നിങ്ങൾക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. കൊല്ലം കോൾ നൗ ഓർഡർ നൗ. അതുപോലെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് നിങ്ങൾക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. കാരണം നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. പണ്ട് കാലത്തൊക്കെ നമ്മൾ വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലം നമ്മൾ കാത്തിരുന്ന് വാങ്ങുന്ന ഒരു സാധനമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് എല്ലാ വീട്ടിലും ഇത് പോസിബിൾ ആകുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങൾ വാങ്ങുക. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. കുട്ടികളുടെ ക്ലോത്ത്സ് ആയിക്കോട്ടെ, റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോത്ത്സ് ആയിക്കോട്ടെ, എല്ലാം തന്നെ നിങ്ങൾക്ക് ഇത് വാഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു. ഒരുപാട് സമയം നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനും സാധിക്കുന്നു. അതായത് രാവിലെയും വൈകുന്നേരവും വസ്ത്രം കഴുകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. അപ്പോൾ ഒരു ബക്കറ്റിന്റെ കപ്പാസിറ്റി നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് മാറി മാറി നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു പല സമയങ്ങളിലായിട്ട് അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ്. ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടേതായ ഓർഡർ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാൻ വരുന്നതാണ്. സമയം 11 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. യെസ്, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇന്ന് നിങ്ങൾക്ക് നിസ്സാരമായ വിലയ്ക്ക് ലഭിക്കുന്നത്. നോക്കുക, ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. നോക്കുക, തുണി നമ്മൾ ഇടുമ്പോൾ എങ്ങനെയാണ്? തീർച്ചയായിട്ടും. നമ്മൾ സാധാരണ ഇതുപോലെ നമ്മൾ തുണി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് റൊട്ടേറ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഡെയിലി ടോപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇത് 2 സൈഡും ആണ് നിങ്ങൾക്ക് ഇത് റൊട്ടേറ്റ് ആവാൻ പോകുന്നത്. ഇതിനകത്ത് നമ്മൾ ഡിറ്റർജന്റ് ഇട്ടിട്ട് 2 സൈഡും റൊട്ടേറ്റ് ആവുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്ന സ്റ്റെയിൻ ആവട്ടെ ഇല്ല ഡസ്റ്റും എല്ലാം ക്ലീൻ ആയി നിങ്ങളുടേതായ ക്ലോത്ത് ഇതുപോലെ ആയിരുന്നു. അപ്പം നമുക്ക് ആദ്യം നമുക്ക് വാഷ് ചെയ്യുന്നതിന് മുമ്പ് ഇത് എങ്ങനെയായിരുന്നു അതുപോലെ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും. അത് മാത്രമല്ലാണ്ട് ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ എത്രമാത്രം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്റ്റെയിൻ റിമൂവ് ആവുന്നതാണ് കാണിച്ചിരുന്നത് അല്ലേ? വളരെ നല്ല രീതിയിൽ സ്റ്റെയിൻ റിമൂവ് ആവുന്നുണ്ട്. മാത്രമല്ല ഇന്റലിജന്റ് ആയിട്ടുള്ള ക്ലീനിങ് എക്സ്പീരിയൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ലഭിക്കുന്നു നിസ്സാരമായ വിലയ്ക്ക് വിത്ത് 33% ഹ്യൂജ് ഡിസ്കൗണ്ട് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നോക്കുക, ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ക്ലോത്ത്സ് വാഷ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. കാരണം ആന്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസും ഇതിനകത്ത് സ്പിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പവർഫുൾ സ്പിന്നിങ് നമുക്ക് ഇതിനകത്ത് കിട്ടും. തീർച്ചയായിട്ടും പവർഫുൾ ആയിട്ടുള്ള സ്പിന്നിങ് ഉള്ളത് കൊണ്ട് നമ്മുടേതായ ഡ്രസ്സ് നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെതായ സ്റ്റെയിൻ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സ് മാത്രമല്ലാണ്ട് നമുക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും 1 കിലോ
വെയിറ്റ് വരയ്ക്ക് നമുക്ക് ഈ ഒരു ബക്കറ്റിനകത്ത് നിങ്ങളുടെ ബക്കറ്റ് ഏതാണോ അതനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ലാണ്ട് വെള്ളത്തിന്റെ ചെലവ് നമ്മൾ സാധാരണ ഒരു വാഷിംഗ് മെഷീനകത്ത് ഒരു 4 തുണി ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് അത് മൊത്തം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യണം. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഇത് നമുക്ക് എത്രയാണോ ഡ്രസ്സ് ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ലാണ്ട് നമുക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് എത്രയ്ക്കും എളുപ്പത്തിലാണ് ഫിക്സ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടേതായ ബക്കറ്റിനകത്ത് നമ്മൾ ഈ ഒരു മെഷീൻ ഫിക്സ് ചെയ്യുക, അതിനുശേഷം ഡിറ്റർജന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഏതാണോ വാഷ് ചെയ്യേണ്ടത്, ഡെയിലി യൂസ് ചെയ്യുന്ന ഓരോരോ ഡ്രസ്സും ഓരോരോ തുണികളും നമുക്ക് വാഷ് ചെയ്തെടുക്കണമെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആയിട്ട് കിട്ടുന്നതാണ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നോക്കുക, വീട്ടിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പക്ഷേ ഇനി സമയമില്ല, 9 മിനിറ്റുകൾ മാത്രം ബാക്കിയുണ്ട്. റജുനെ ആസ് എ നമ്മൾ ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് നമുക്ക് ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണ്? തീർച്ചയായിട്ടും. അപ്പോൾ സാധാരണ നമ്മളെ ചേച്ചിമാർ ഏറ്റവും കഷ്ടപ്പെടുന്നത് ഓരോരോ ഡ്രസ്സും ഡെയിലി അവർ വാഷ് ചെയ്യണമെങ്കിൽ ഹാൻഡ് വാഷ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഹാൻഡ് വാഷ് ചെയ്യുന്ന സമയത്ത് അവരുടേതായ ഷോൾഡർ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇല്ല അവർ ഓരോരോ തവണ വാഷ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു തുണി നമുക്ക് പെട്ടെന്ന് കീറിപ്പോകാനുള്ള സാധ്യതയോ അത് നമുക്ക് പെട്ടെന്ന് കേടായി പോകാനുള്ള സാധ്യത. പക്ഷേ ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എത്രയ്ക്കും എളുപ്പത്തിൽ നമ്മൾ ഒരു പണിയും ചെയ്യേണ്ട, നമ്മളേതായ ഒരു കിച്ചൺ ജോലി ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു ക്ലീൻ ചെയ്തും കിട്ടും അല്ലേ? തീർച്ചയായിട്ടും വീട്ടമ്മമാർക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ വിഷമം മനസ്സിലാകുന്നത്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ഈ തുണികൾ കഴുകുന്നത്. അപ്പോൾ റെഗുലറായിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ യൂണിഫോംസ് കഴുകാൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മുടേതായ ഡ്രസ്സ് ആവട്ടെ, കുട്ടികളുടെ യൂണിഫോം ആവട്ടെ, ചേട്ടന്മാർ ജിമ്മിൽ പോയിട്ട് വരുന്ന സമയത്ത് അവരുടേതായ ടവൽ ആവട്ടെ, അവരുടേതായ ടീഷർട്ട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര സ്വെറ്റായിട്ട് അവർ റെഗുലറായിട്ട് അവർ വാഷ് ചെയ്തേ പറ്റും. ചേച്ചിമാരുടേതായ ഡ്രസ്സ് ആവട്ടെ, ഏത് വേണമെങ്കിലും നമുക്ക് ഡെയിലി വാഷ് ചെയ്യുന്ന എല്ലാം ഇതിനകത്ത് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നോർമലായിട്ട് നമ്മൾ എങ്ങനെയാണോ കറണ്ടിൽ നമ്മൾ പ്ലഗ് ചെയ്യുന്നത് അതുപോലെ പ്ലഗ് പോയിന്റിൽ പ്ലഗ് ചെയ്യുക. അതിനുശേഷം നമ്മുടേതായ ഡിറ്റർജൻറ്റ് ഏതാണോ നിങ്ങൾക്ക് ആവശ്യം അത് ഇട്ടിട്ട് അതിനുശേഷം ഈ ഒരു ടീഷർട്ട് ഇട്ട് കഴിഞ്ഞാലോ അല്ല ഏതൊരു തുണി ഇട്ട് കഴിഞ്ഞാലും വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റെയിൻ ഒക്കെ റിമൂവ് ചെയ്ത് കിട്ടുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ 20 വാട്ട് പവർഫുൾ ആയിട്ടുള്ള മോട്ടറാണുള്ളത്. 2 വാഷിംഗ് മോഡ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. 1 കിലോ വെയിറ്റ് വരെ നമുക്ക് ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ടും ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും പറ്റുന്നതാണ്. ഇനി വാഷിംഗ് നമുക്കൊരു പ്രോബ്ലമേ അല്ല, നമുക്കൊരു സൊല്യൂഷനാണ്. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന വാഷിംഗ് മെഷീൻ എങ്ങനെ നമുക്ക് നോക്കാം. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന വാഷിംഗ് മെഷീൻ ഇതുപോലെയാണ്. ഇതിന്റെ സ്ട്രോങ് സ്പിന്നിങ് ആണ്. മാത്രമല്ല ഇതിൽ ഒരുപാട് വെള്ളം നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. ആ വെള്ളം വേസ്റ്റ് ആയി പോവുകയും ചെയ്യും. മാത്രമല്ല ഇതിനകത്ത് ഡിറ്റർജന്റ് വേറൊരു സൈഡിൽ അതെല്ലാം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്പിന്നിങ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് റിമോട്ട് കൺട്രോൾ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഡിഫറെന്റ് മോഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു വളരെ പെർഫെക്റ്റ് ആയിട്ട്. ഇനി നമ്മൾ സാധാരണ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ എത്ര രൂപയാവും നമുക്ക് നോക്കാം. മാർക്കറ്റിൽ ഇതേ സെയിം പ്രോഡക്റ്റ് ആണ്. പ്രൈസ് നിങ്ങൾ നോക്കുക 11,000 രൂപ ഏകദേശം വരുന്നുണ്ട് സെയിം പ്രോഡക്റ്റ്. പക്ഷേ ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്നത് 33% ഡിസ്കൗണ്ട് ആണ്. വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക ഇപ്പോൾ തന്നെ. തുണി കഴുകുന്നത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ജോലിയാണ്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുമുണ്ട്. ജിമ്മിലെ വസ്ത്രങ്ങൾ അലക്കുന്ന സമയത്തും റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അലക്കുന്ന സമയത്തും പഴയ വാഷിംഗ് മെഷീൻ്റെ പ്രോബ്ലംസും ഇതെല്ലാം കാരണം നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനൊരു പരിഹാരമാണ് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് നിങ്ങൾക്ക് അനായാസം ബക്കറ്റിൽ ഘടിപ്പിക്കാവുന്നതാണ്. കൂടാതെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്ലാസ്റ്റിക് ബോഡിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഓട്ടോമാറ്റിക് ക്ലോത്ത്സ് വാഷ് ചെയ്യാനും ഇത് സഹായിക്കുന്നു. 2 സ്പിന്നിംഗ് മോഡുകളും 20 വാട്ടിന്റെ പവർഫുൾ മെഷീനും നിങ്ങൾ നോക്കുക. ഓട്ടോമാറ്റിക്കും മാനുവൽ മോഡും നിങ്ങൾക്ക് ഇതിൽ പ്രവർത്തിക്കാം. റിമോട്ട് കൺട്രോളിലൂടെ നിങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നു. കൂടാതെ അരമണിക്കൂർ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആകുന്ന ഫെസിലിറ്റിയും നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നു. ഇനി അനായാസം നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങളുടെ വസ്ത്രങ്ങൾ നനയ്ക്കുവാൻ സാധിക്കുന്നു. പെർഫെക്റ്റ് ആണ് ഇത് നിങ്ങൾക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. ബാച്ചിലേഴ്സിന് ഇത് ഏറ്റവും ഉത്തമമാണ്. ഇനി എവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കാം, യാതൊരു ടെൻഷനും കൂടാതെ. ഈ പോർട്ടബിൾ വാഷിംഗ് മെഷീനിലൂടെ അനായാസം നിങ്ങൾക്ക് ഘടിപ്പിക്കാവുന്ന ഈ ഒരു പോർട്ടബിൾ വാഷിംഗ് മെഷീനായി ഇപ്പോൾ തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. വെറും നിസ്സാരമായ വില 1999 നിങ്ങൾക്ക് 33% ഡിസ്കൗണ്ടിലാണ് പോർട്ടബിൾ ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന എക്സ്ട്രീം ക്ലീനിങ് സൊല്യൂഷൻ ആണ്. ആ സൊല്യൂഷൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നോക്കുക, നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ബക്കറ്റ് നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം. അവിടെ നിന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം. തീർച്ചയായിട്ടും. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ പെർഫെക്റ്റ് ആണ്. കുറേ ചേച്ചിമാരൊക്കെ ഭയങ്കര വലിയ വാഷിംഗ് മെഷീൻ ഒക്കെ വാങ്ങി നിങ്ങൾ കഷ്ടപ്പെടേണ്ട. ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സ്പിൻ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോരോ ഡ്രസ്സ് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ വാഷ് ചെയ്ത് കിട്ടുന്നത്
പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്പിൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിൻ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയ്ക്കും സ്റ്റെയിൻ ആയിരുന്നാൽ പോലും വളരെ എളുപ്പത്തിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കൈകൊണ്ട് നമ്മൾ വാഷ് ചെയ്യുന്നേക്കാളും നമ്മൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമുക്ക് ലാഭിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കുറേ സ്ട്രെയിൻ ഒന്നും ആവേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നമ്മൾ സാധാരണ ലോണ്ടറിക്ക് കൊടുക്കുന്ന കാശൊക്കെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല വീട്ടമ്മമാർക്ക് വളരെ കൺവീനിയന്റ് ആയിട്ട് അവർക്ക് ക്ലീനിങ് പേർപ്പസ്, കാരണം ഇതിനകത്ത് നമുക്ക് ഓട്ടോമാറ്റിക് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ 30 മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കഴിയുകയും ചെയ്യും. ബാക്കിയുള്ള ജോലികൾ ആ സമയത്ത് അവർക്ക് ചെയ്ത് തീർക്കാനും സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് അവരുടേതായ ജോലികൾ ചെയ്ത് തീർക്കാനും പെർഫെക്റ്റ് ആയിരിക്കും. കാരണം കിച്ചൺ ജോലി ചെയ്യുന്ന സമയത്ത് അവർക്ക് വാഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇട്ടിട്ട് ചേച്ചിമാർ അവരുടേതായ ജോലി ചെയ്യാൻ പോകാൻ പറ്റുന്നതാണ്. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോരോ ഡ്രസ്സ് ആവട്ടെ, നമ്മൾ പില്ലോ കവറൊക്കെ ഡെയിലി നമുക്ക് മാറ്റുന്നവർക്കൊക്കെ പെർഫെക്റ്റ് ആണ്. ഇല്ല കുട്ടികളുടെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നവർക്ക്, ന്യൂ ബോൺ ബേബീസ് ഉള്ളവർക്ക്, വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരുടേതായ റെഗുലർ ആയിട്ട് അവർ കർച്ചീഫൊക്കെ അവർ വാഷ് ചെയ്യാണ്, അവരുടേതായ ഇന്നേഴ്സ് അവർക്ക് വാഷ് ചെയ്യാണ്. അവർക്ക് എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞൊന്നും വാഷ് ചെയ്യാൻ പറ്റില്ല, മെഷീനകത്ത് നമുക്ക് ഇടാനും പറ്റില്ല. തീർച്ചയായിട്ടും ഏറ്റവും റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, അണ്ടർ ഗാർമെന്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സോക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹാൻഡ് കർച്ചീഫ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികളുടെ ചെറിയ തുണികളായിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ വാഷ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. വളരെ നിസ്സാരമായ വിലയ്ക്കാണ് നിങ്ങൾ ലഭിക്കുന്നത്. 1990 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ കൂടെ സാധിക്കും. തീർച്ചയായിട്ടും ട്രാവലിങ്ങിന് പെർഫെക്റ്റ് ആണ്. കാരണം നിങ്ങൾ ഒരു 10 ദിവസം ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടേതായ തുണി നമ്മൾ എന്ത് ചെയ്യും, അത് അവിടെ വാഷ് ചെയ്യാൻ പറ്റില്ല, എവിടെയാണ് നമുക്ക് വാഷ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ ഭയങ്കര പാനിക്കാവും. പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു എന്താ പറയുക ഡേർട്ടി ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടായിരിക്കും നമ്മൾ വാഷ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എടുത്തിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. കോമ്പാക്ട് ആയിട്ടുള്ള സൈസ് ആയതുകൊണ്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൂട്ട് കേസിനകത്ത് പെർഫെക്റ്റ് ആണ് അല്ലേ. തീർച്ചയായിട്ടും നമുക്കത് കാണാം. ഇതാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല ബൈ ഡയറക്ഷൻ ആണ്, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസ് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇതിന്റെ നല്ല പവർഫുൾ ആയിട്ടുള്ള സ്പിന്നിംഗ് ആണ് അല്ലേ. തീർച്ചയായിട്ടും ഇതിൻ്റെതായ പവർഫുൾ ആയിട്ടുള്ള സ്പിന്നിംഗ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 20 വാട്ടിന്റെ പവർഫുൾ മോട്ടാറാണ് ഇതിനകത്ത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് ഡെയിലി യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ സോക്സ് ആവട്ടെ, ടവൽ ആവട്ടെ, നമുക്ക് ഹാൻഡ് കർച്ചീഫ് ആവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇത് ഫേസ് ടവൽ ആവട്ടെ, എല്ലാം നമുക്ക് വാഷ് ചെയ്തെടുക്കാം. തീർച്ചയായിട്ടും 33% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രോഡക്റ്റ് കോഡ് നിങ്ങൾ നോട്ട് ചെയ്യുക, നിങ്ങളുടെ പിൻ കോഡ് പറയുക, ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. നോക്കുക 3 മിനിറ്റുകൾ മാത്രം ബാക്കിയുണ്ട്. ലാസ്റ്റ് 3 മിനിറ്റ്സിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ഹെവി റെസ്പോൺസ് ആണ്. അത് മാത്രമല്ലാണ്ട് എറണാകുളക്കാർ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. പാലക്കാടുകാർ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഷൊർണൂർകാർക്ക് ഇഷ്ടപ്പെടുവാണോ ഇത് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. വർഗല ജില്ലക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ണൂരാവട്ടെ, ഷൊർണൂരാവട്ടെ, പാലക്കാടാവട്ടെ, ആലപ്പുഴ ആവട്ടെ, ഏതൊരു ജില്ലക്കാർക്കും ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നമ്മൾ പുറത്ത് പോയിട്ട് ഒരു സാധനം ബൈ ചെയ്യുന്നതെന്ന് പറഞ്ഞത് സേഫ് ആണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വീട്ടിലിരുന്ന് തന്നെ ഈ ഒരു ഷോ കാണാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്നതിന് ശേഷം കാശ് കൊടുത്താൽ മതി. സേഫ് ഡെലിവറി, തീർച്ചയായിട്ടും സേഫ് ഡെലിവറി ആണ്. അതുപോലെ തന്നെ നിങ്ങൾ പറയാനുള്ളത് ഇന്നത്തെ കാലത്ത് നമ്മുടെ മാസ്ക് ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യാനായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാസ്ക് ഒക്കെ വാഷ് ചെയ്യാനും നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ജിമ്മിലൊക്കെ റെഗുലറായിട്ട് പോകുന്ന ആൾക്കാർക്ക് വളരെ നല്ല യൂസ്ഫുൾ ആണ്. കാര്യം അവർ ഉപയോഗിക്കുന്ന ടീഷർട്സ് എല്ലാം റെഗുലർലി ഡെയിലി അവർക്ക് കഴുകാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ വാഷ് ചെയ്തെടുക്കാൻ സാധിക്കുന്നു. അത് മാത്രമല്ല 2 മോഡുണ്ട്, ഓട്ടോമാറ്റിക് മോഡും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം കൺവീനിയൻസും കൂടെയാണ് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അത് മാത്രമല്ലാണ്ട് കുറെ ഡ്രൈവേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ അവർ റെഗുലർ ആയിട്ട് ഇരുന്ന് ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് അവരുടേതായ ഡ്രസ്സ് പെട്ടെന്ന് സ്വെറ്റ് ആയി അത് മൊത്തം എന്താ പറയാ പെട്ടെന്ന് അത് ചീത്തയാവാനുള്ള സാധ്യത. പക്ഷെ അതൊക്കെ നമ്മൾ റെഗുലർ ആയിട്ട് വാഷ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഹൈജീന്റെ പാർട്ട് കൂടിയാണ് അല്ലേ. മാത്രമല്ല നമുക്ക് ട്രിപ്പ് ഒക്കെ പോകുമ്പോൾ വേണമെങ്കിൽ അവർ 3-4 ദിവസം കഴിഞ്ഞായിരിക്കും തിരിച്ചു വരുന്നത്. അതിനിടയിൽ നനയ്ക്കണമെങ്കിൽ ഇതൊരു നല്ല പോസിബിലിറ്റി ആണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ട്രക്ക് ഡ്രൈവേഴ്സ്, കാർ ഡ്രൈവേഴ്സ്, ട്രിപ്പ് പോകുന്ന ആൾക്കാർ, ഇത് നിങ്ങൾക്കെല്ലാം വളരെ യൂസ്ഫുൾ ആണ്. തീർച്ചയായിട്ടും അത് മാത്രമല്ലാണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു PG ഇല്ല ബാച്ചിലേഴ്സ് ആണ്, അപ്പൊ അവർക്കൊക്കെ ഒരു വലിയ വാഷിംഗ് മെഷീൻ ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ സാലറി കയറ്റ പോലെ ആയിരിക്കും അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇത് വെറും 1999 ആയതുകൊണ്ട് നിങ്ങൾക്ക് അഫോർഡ് ചെയ്ത് നിങ്ങൾക്ക് കുറേ വലിയ പാത്രങ്ങളോ വലിയ സാധനങ്ങൾ വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. ഈ ഒരു എണ്ണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടേതായ തുണി, ഡെയിലി യൂസ് ചെയ്യുന്ന തുണി ആവട്ടെ, വീക്ക്ലി വൺസ് നിങ്ങൾക്ക് വാഷ് ചെയ്യണോ, എല്ലാം പെർഫെക്റ്റ് ആണ്. നല്ല സ്പിന്നാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്പിൻ നമുക്ക് എത്രയും ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള സ്പിന്നാണ്. സാധാരണ ഒരു വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യുന്ന അതേ സ്പിന്നാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്പിൻ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ടാണ് നിങ്ങളുടേതായ ഒരു സ്റ്റെയിൻ ഒക്കെ ആവട്ടെ, ഡേർട്ട് ആവട്ടെ, ഡസ്റ്റ് ആവട്ടെ, എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാം, വളരെ ഫാസ്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കും. അതിന്റെ പവർഫുൾ ആയിട്ട് സ്പിന്നിങ് നിങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് എല്ലാ തുണികളും വളരെ കൺവീനിയന്റ് ആയിട്ടും വളരെ ക്ലീൻ ചെയ്യാനായിട്ട്, പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കുന്നു. തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് ആ ഒരു സ്പിന്നിന്റെ ഒരു ഫോഴ്സ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത്. ഇത്രയ്ക്കും ഫോഴ്സ് ആയിരിക്കും നിങ്ങളുടേതായ വലിയൊരു വാഷിംഗ് മെഷീനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതന്നെ നിങ്ങൾക്ക് കുറച്ച് ഒരു
എന്താ പറയാ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാം. പണ്ടൊക്കെ നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങുന്നത് ഒരു ഫാമിലിയിൽ എല്ലാ ആൾക്കാരും ഇത് ഡിസ്കസ് ചെയ്തിട്ട് കാര്യം ബഡ്ജറ്റ് എത്രത്തോളം ആവും, ഒരു 10,000 മുതൽ 20,000 രൂപ വരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്നു. എന്നാൽ നമ്മുടെ പേർപ്പസ് ഫുൾഫിൽ ചെയ്യാനും സാധിക്കും. തീർച്ചയായിട്ടും. അത് മാത്രമല്ലാണ്ട് നമ്മുടെ വീട്ടിലൊരു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അത് വലിയ സ്ഥലം നമുക്ക് അതിന് വേണ്ടി നമുക്ക് അഫോർഡ് ചെയ്യണം. അത് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി എടുത്ത് വെക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. നമ്മൾ നമ്മുടേതായ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് എടുത്ത് കൊണ്ടുപോകാനും പ്രയാസമാണ്. വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് പറഞ്ഞു. നമ്മൾ നോർമൽ വാഷിംഗ് മെഷീന്റെ സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. പക്ഷേ ഇത് നിങ്ങൾ നോക്കി വേറെ സ്പേസ് ഒന്നും വേണ്ട, നമ്മുടെ ബക്കറ്റിന്റെ സ്പേസ് അതിനകത്ത് നമുക്ക് ഫിക്സ് ചെയ്യാം. തീർച്ചയായിട്ടും. നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് തുടച്ച് നമ്മൾ എവിടെയെങ്കിലും എടുത്ത് വെക്കാൻ പറ്റുന്നതാണ്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ട് പോകാൻ പറ്റും. കോമ്പാക്ട് ആയിട്ടുള്ള ചെറിയ സൈസ് ആണ് അല്ലേ. അപ്പോൾ ബാച്ചിലേഴ്സിന്, ഹൗസ് വൈഫ്സിന്, എല്ലാവർക്കും ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഇതല്ലേ. തീർച്ചയായും. ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങളുടേതായ ഓർഡർ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇപ്പൊ തന്നെ വീട്ടിലേക്ക് വന്നതിന് ശേഷം കാശ് കൊടുക്കാം.